സൗദിയുടെ തനി വിഭവമായ ചിക്കൻ കബ്സയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതിനുവേണ്ടി ആദ്യം തന്നെ കുറച്ച് ഓയിൽ ചൂടാക്കി ഹോൾ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയും 3-4 പച്ചമുളകും ഒരു തക്കാളി അരച്ചതും 1-2 ടേബിൾ സ്പൂൺ കബ്സ മസാലയും കുറച്ച് ഓറഞ്ച് പീലും ഒരു ചിക്കൻ സ്റ്റോക്കും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് 1 കിലോ ചിക്കനും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ മസാല ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരു 4 കപ്പ് വെള്ളം ഒരു വലിയ പൊട്ടേറ്റവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ 2 കപ്പ് ബസ്മതി റൈസ് 10 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെള്ളം വറ്റുന്നത് വരെ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിക്ക് വേണ്ട സലാഡ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു തക്കാളി, 2-3 പച്ചമുളക്, ഒരു ചെറിയ സവാളയും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സലാഡ് റെഡി ആയിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം വറ്റിക്കഴിഞ്ഞാൽ 1/2 കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചിക്കൻ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Do try out and comment your feedbacks. For more interesting videos, follow Spicy Treats and Vlogs. Thank you.